പ്രചാരണ തിരക്കിലാണ് തൃക്കാക്കരയിലെ സ്ഥാനാർത്ഥികൾ. ഞായറാഴ്ച ആയതിനാൽ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉമാ തോമസിന്റെ പ്രചാരണം. തൃക്കാക്കരയിലേത് രാഷ്ട്രീയ പോരാട്ടമാണെന്നും സഭയെ വലിച്ചിഴക്കേണ്ടതില്ലെന്നും ഉമാ തോമസ് പറഞ്ഞു. ഡി സി സി ജനറൽ സെക്രട്ടറി എം പി മുരളീധരൻ ഒപ്പമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. വാസ്തവത്തിൽ ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഇതിൽ സഭേനെ ഒന്നും വലിച്ചിഴക്കേണ്ട ഒരു കാര്യമില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോ ജോസഫ് ആകട്ടെ 11 മണിയോടെ പ്രചാരണം ആരംഭിക്കും. മണ്ഡലത്തിലെ തൃക്കാക്കര, കടവന്ത്ര, വൈറ്റില തുടങ്ങിയ പ്രദേശങ്ങളിൽ വീടുകൾ കയറി ജോ ജോസഫ് വോട്ട് തേടും. വിജയം സുനിശ്ചിതമാണെന്നും സിക്സർ അടിച്ച് 100 കടക്കുമെന്നും ജോ ജോസഫ് തൃശൂരിൽ പറഞ്ഞു. ഇപ്പോൾ പ്രചരണത്തിന്റെ തിരക്കിലാണ് അങ്ങ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. എന്താണെങ്കിൽ ഇത് തിരിച്ചു പോകുന്നു. എറണാകുളത്ത് തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ രാവിലെ 8:30 തൊട്ട് പ്രചരണത്തിന് പരിപാടിക്ക് വീണ്ടും ചെല്ലണം. അതിനുവേണ്ടി ഇപ്പം തന്നെ യാത്ര തിരിക്കുന്നു. പൂർണ്ണമായിട്ട് പങ്കെടുക്കാൻ പറ്റിയില്ല. എങ്ങനെയാണ് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിലുള്ള ആത്മവിശ്വാസം? വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ആത്മവിശ്വാസത്തിലാണ്. അണികള്, പ്രവർത്തകര് എല്ലാവരും വളരെ ആത്മവിശ്വാസത്തിലാണ്. എങ്ങനെയാണ്, എത്ര, എന്താണ് താങ്കൾക്കുള്ള മേൽക്കൈ? എന്താണ് മേൽക്കൈ എന്ന് പറഞ്ഞാൽ 3 കാര്യങ്ങൾ. ഒന്ന്, പോസിറ്റീവ് പൊളിറ്റിക്സ്, വളരെ പോസിറ്റീവായിട്ടുള്ള പൊളിറ്റിക്സ്. രണ്ടാമത്തേത് എന്ന് പറയുമ്പോഴത്തേക്ക് പിണറായി സർക്കാർ നടപ്പാക്കിയ വികസന അജണ്ട. 3, ഒരു യുവത്വം എന്ന നിലയിൽ ഞാൻ, എനിക്ക് മണ്ഡലത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം മുമ്പ് വെച്ചുകൊണ്ടായിരിക്കും ഈ പ്രതിസന്ധി വരുന്നത്. സെഞ്ചുറി, രണ്ടാം പിണറായി സർക്കാരിന്റെ സെഞ്ചുറി, സെഞ്ചുറി ഒരു റണ്ണെടുത്തായിരിക്കില്ല. ഈ ടർഫിൽ കണ്ടതുപോലെ സിക്സ് അടിച്ച് തന്നെയായിരിക്കും. ബി ജെ പി ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും ഇന്നുണ്ടാകും. എ എൻ രാധാകൃഷ്ണൻ അടക്കമുള്ള പേരുകൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ പരിഗണനയിലുണ്ട്. സിജോ വി ജോൺ ചേരുമൊപ്പം ഡാനി പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആദ്യം സിജോയിലേക്ക്. സിജോ, പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉമാ തോമസ് നമ്മളോട് രാവിലെ പ്രതികരിച്ചിരുന്നു. പോസിറ്റീവായിട്ടുള്ള ഒരു പോരാട്ടം, അവിടെ രാഷ്ട്രീയ പോരാട്ടം, സഭയെ വലിച്ചിഴക്കേണ്ട. അപ്പോൾ ഈ സഭാ വിഷയത്തിൽ നിന്ന് അല്പം ഒന്ന് പിന്നോട്ടാണോ യു ഡി എഫ്? അത് തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അങ്ങനെ ആയുധമാക്കേണ്ട എന്ന തീരുമാനം ആ പക്ഷത്തുണ്ടോ? രഞ്ജിത്ത് പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ശക്തമായൊരു ആക്രമണം സഭയുടെ കാര്യത്തിൽ ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ സഭയുമായിട്ടുള്ള ബന്ധം അക്കാര്യത്തിൽ ഉന്നയിക്കുന്നില്ല. അതൊരു പക്ഷേ കൂടുതൽ തിരിച്ചടി ആയേക്കുമെന്നുള്ളൊരു ആശങ്കയുണ്ട്. എന്നാൽ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു സൂചന, ഒരു മുന്നറിയിപ്പ് നൽകുക എന്നൊരു ഒരു ഉദ്ദേശം കോൺഗ്രസിനുണ്ടായിരുന്നു. അതവർ നേടിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ഇതേ ആക്രമണവുമായി മുന്നോട്ട് പോയാൽ അത് സഭയുടെ ഭാഗത്തുനിന്ന്, വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് തിരിച്ചടിയാകുമെന്നൊരു കണക്കുകൂട്ടൽ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാവാം ഇത്തരത്തിൽ സഭയെ ഇതിലേക്ക് ബോധപൂർവ്വം വലിച്ചിഴക്കേണ്ട എന്നൊരു നിലപാടിലേക്ക് ഉമാ തോമസും അതോടൊപ്പം തന്നെ കോൺഗ്രസും പോകുന്നതെന്ന് നമുക്ക് കരുതേണ്ടി വരും. എന്തായാലും നാളെയാണ് ഉമാ തോമസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. അതിന് മുന്നോടിയായി പരമാവധി വോട്ടർമാരെ നേരിൽ കാണുക എന്ന ലക്ഷ്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സഭാസ്ഥാനങ്ങളിലെത്തി ആർച്ച് ബിഷപ്പിനെ ഉൾപ്പെടെയൊക്കെ കാണാൻ ശ്രമിച്ചിരുന്നു. മറ്റ് എറണാകുളം അങ്കമാലി അതിരൂപത ബിഷപ്പിനെയും കാണുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്ന് ഞായറാഴ്ചയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു വോട്ടർമാരെ നേരിൽ കാണാൻ എത്തിയത്. പ്രത്യേകിച്ച് പരമാവധി വീടുകളിൽ എത്തി കാണുന്നത് അത്ര പ്രായോഗികമല്ല. കാരണം ഒത്തിരി സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട് ടൗൺഷിപ്പ് ഏരിയ ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ എത്തുക എന്ന് പറയുന്നതിനേക്കാൾ ഇവരെ കൂട്ടത്തോടെ കാണാൻ പറ്റുന്നത് ദേവാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് എത്തുമ്പോഴാണ്. അതുകൊണ്ട് തന്നെയാണ് 6:30 തന്നെ ആ കടവന്ത്രയിലെ ദേവാലയത്തിൽ എത്തിയത്. 2 ഇടങ്ങളിൽ ചെറുപുഷ്പം, അതോടൊപ്പം തന്നെ ഫാത്തിമ മാതാ ചർച്ച, അവിടെയാണ് 2 ഇടങ്ങളിൽ ആദ്യം പോയി. പിന്നീട് പാലാരിവട്ടത്തും തമ്മനത്തുമുള്ള ദേവാലയങ്ങളിൽ എത്തി വിശ്വാസികളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇന്ന് മാതൃദിനം കൂടിയാണ്. അതുകൊണ്ട് 10 മണിയോടുകൂടി തന്നെ കരുണാലയമുണ്ട്, വാഴക്കാല. അവിടെ എത്തി അവിടെ അന്തേവാസികളെ കാണും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു വിജയപ്രതീക്ഷ തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉമാ തോമസ് പങ്കുവെക്കുകയും ചെയ്യുന്നത്. പത്രികാ സമർപ്പണത്തിലോട്ട് പോകുമ്പോൾ വിവാദങ്ങൾ ഏറെ കുറഞ്ഞു വരുന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് ശേഷം അതിനെതിരെ ശബ്ദമുയർത്തിയ ഡി സി സി ജനറൽ സെക്രട്ടറി എം പി മുരളീധരൻ, അദ്ദേഹം ഇന്നലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായി ഒരു വേദിയിൽ എത്തിയിരുന്നു. വേദി എന്ന് പറഞ്ഞാൽ ഒരു അമ്പലത്തിൻ്റെ ഒരു ചടങ്ങാണ്. പക്ഷേ അതിന് നേതൃത്വം ഇപ്പോൾ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ജോ ജോസഫിൻ്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തതല്ല. അതിന് പകരം അദ്ദേഹം ഈ യു ഡി എഫിൻ്റെ മുരളീധരൻ കൂടി ഭാരവാഹിയായ ഒരു അമ്പലത്തിൻ്റെ പരിപാടിയായിരുന്നു. അതിലോട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചതാണ്. അത് രാഷ്ട്രീയ പരിപാടിയല്ല എന്നൊരു കാര്യമാണ് ഇത് പറയുകയും ചെയ്യുന്നത്. ഇതിൽ ഒരു വിശദീകരണം എന്ന നിലയിൽ ഡി സി സി പ്രസിഡന്റുമായി മുരളീധരൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിൽ കൃത്യമായ ഒരു വിശദീകരണമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ
ജില്ലാ കോൺഗ്രസ് നേതൃത്വം. അതാണ് യു ഡി എഫ് പക്ഷത്തെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യം. നമുക്ക് ഡാനി പോളിലേക്ക് ഒന്ന് പോയാൽ, ഡാനി ഇന്ന് 11 മണിയോടുകൂടിയാണ് ജോ ജോസഫിന്റെ മണ്ഡലത്തിലെ പ്രചരണം തുടങ്ങുക. പക്ഷേ അദ്ദേഹം തൃശ്ശൂരിലുണ്ട്, അവിടെ തിരിച്ച് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ക്രിക്കറ്റ് മത്സരത്തിലൊക്കെ പങ്കെടുത്ത ശേഷം പോസിറ്റീവ് പൊളിറ്റിക്സ്, അതായത് ഈ സഭാ വിഷയം, അത് എൽ ഡി എഫും ആയുധമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, സഭയുടെ സ്ഥാനാർത്ഥി എന്ന് വോട്ടർമാരെ ബോധിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് അവരും പിന്മാറുകയാണ്. അങ്ങനെ ഒരു ആക്ഷേപം ഒരു തിരിച്ചടിയായി എന്ന ബോധ്യം അവർക്കുണ്ടോ? എന്താണ് എൽ ഡി എഫ് പക്ഷത്തെ ഇന്നത്തെ നീക്കങ്ങൾ? രഞ്ജിത്ത്, സ്ഥാനാർത്ഥി ജോ ജോസഫ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂരിലായിരുന്നു അദ്ദേഹം ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകാതെ തന്നെ കൊച്ചിയിലെത്തും. നേരത്തെ 11 മണിയാണ് നിശ്ചയിച്ചിരുന്നെങ്കിലും അതിനു മുന്നേ തന്നെ അദ്ദേഹം പ്രചാരണ രംഗത്ത് സജീവമാകുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന സൂചന. അതോടൊപ്പം ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടികൾ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു തുടർച്ച എന്ന വണ്ണം വിവിധ ഇടങ്ങളിൽ പ്രമുഖ വ്യക്തികളെ സന്ദർശിക്കുക, അവരുടെ വീടുകൾ സന്ദർശിക്കുക, ഒപ്പം പ്രവർത്തകരൊത്ത് അവരുമായി ആശയവിനിമയം നടത്തുക, ആ രീതിയിൽ വോട്ട് അഭ്യർത്ഥിച്ച് മുന്നോട്ട് പോകുക എന്നാണ്. ഒരു മണ്ഡല പരിചയം, സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തുക എന്ന സി പി എമ്മിൻ്റെ ഒരു സംഘാടന തികവിൽ നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കുന്ന ഒരു തിരക്ക് തന്നെയാണ് ഈ ദിവസമുള്ളത്. അത് ഇന്നും തുടരുക തന്നെ ചെയ്യും. ഒപ്പം നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഈ സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിൽ നിന്ന് അല്പം കൂടിയൊന്ന് പിന്നാക്കം നിൽക്കുന്നൊരു സ്വഭാവത്തിലേക്ക് എൽ ഡി എഫ് മാറിയിട്ടുണ്ട്. കാരണം ഇത് പ്രതിരോധത്തിൽ ആഴ്ത്തുന്നത് ആരെയെന്ന് പെട്ടെന്ന് നിർവചിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇതിന് വലിയ ആശയക്കുഴപ്പത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സിറോ മലബാർ സഭയ്ക്ക് നിർണായക സ്വാധീനം ആ മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് സഭയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ കൂടുതൽ സഭയെ ഇതിലേക്ക് വലിച്ചഴച്ച് പരാമർശ വിധേയമാക്കുക എന്നത് അപകടമാണെന്ന് യു ഡി എഫ് തിരിച്ചറിഞ്ഞതുപോലെ തന്നെയാണ് എൽ ഡി എഫും ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വലിയ രീതിയിലൊരു രാഷ്ട്രീയ ചർച്ചകളിലേക്ക് ഇത് വലിച്ചഴക്കുന്നില്ല. പക്ഷേ മറ്റൊന്ന്, സിറോ മലബാർ സഭയിൽ ഇത് വലിയ ചർച്ചയും അതോടൊപ്പം തന്നെ കർദ്ദിനാൾ പക്ഷവും കർദ്ദിനാൾ വിരുദ്ധപക്ഷവും ഇത് ആയുധമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അത് ഒരു ഭാഗത്ത് ഉണ്ട്. നേരത്തെ നിലനിൽക്കുന്ന സഭയുടെ അകത്തുള്ള അവരുടെ തർക്കങ്ങളുടെ ഭാഗമായിട്ട് ഇത് ഉപയോഗപ്പെടുത്തി പോകുന്നതിലേക്ക് അത് മാറിയിട്ടുണ്ട്. അത് വലിയ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറിലെല്ലാം തന്നെ വിവിധ രീതിയിലുള്ളൊരു പ്രസ്താവനകളായിട്ട് സഭയ്ക്ക് അകത്തുനിന്ന് തന്നെ ഉണ്ടാകാനുള്ളൊരു സാധ്യതകൾ. ഈ ബി ജെ പി സ്ഥാനാർത്ഥി എൻ രാധാകൃഷ്ണൻ എന്ന കാര്യത്തിൽ ഏതാണ്ട് ഒരു ഉറപ്പിലേക്ക് ആരെങ്കിലും എത്തുന്നുണ്ട്. അദ്ദേഹത്തോട് പ്രചരണം ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകി എന്നുള്ള സൂചനകളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് വ്യക്തമാണോ എന്നറിയില്ല. മറ്റൊന്ന്, ആം ആദ്മി ഒപ്പം 2020 കൂട്ടുകെട്ട്, അവരുടെ സ്ഥാനാർത്ഥി ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി എന്ന രീതിയിലേക്കൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു. പ്രധാനപ്പെട്ട ഒരാളെ തന്നെ അവർ രംഗത്തിറക്കുമോ? രഞ്ജിത്ത്, ഒരു ചതുഷ്കോണ മത്സരം തന്നെയാകും ഇത്തവണ തൃക്കാക്കരയിൽ നടക്കുക എന്നത് വ്യക്തമാണ്. അതിൽ ആം ആദ്മി പാർട്ടിയും 2020 ഒരുമിച്ച് മത്സരിക്കുമോ, ഒരു പൊതുസമ്മതൻ ഇരുവർക്കും വരുമോ എന്നതാണ് അറിയേണ്ടത്. അരവിന്ദ് കെജ്രിവാൾ അടുത്ത ദിവസം തന്നെ ഇവിടേക്ക് എറണാകുളത്തേക്ക് എത്തുന്നുണ്ട്. 2020 ചീഫ് കോർഡിനേറ്റർ സാബുവും ജേക്കബുമായി ചർച്ചയും നടത്തുന്നുണ്ട്. ഇന്ന് ആം ആദ്മി പാർട്ടി 2 മണിക്ക് അവരുടെ ഓഫീസിൽ വെച്ച് വാർത്താസമ്മേളനം നടത്തുന്നുണ്ട്. അവരുടെ തീരുമാനം, അതായത് ആം ആദ്മി പാർട്ടി നേരിട്ട് മത്സര രംഗത്തുണ്ടാകുമോ എന്നത് സംബന്ധിച്ച് അവർ വ്യക്തമാക്കുന്നുണ്ട്. ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് വളരെ പെട്ടെന്ന് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആം ആദ്മി പാർട്ടി വരേണ്ടതില്ല എന്ന അവർക്കിടയിൽ തന്നെ ഒരു അഭിപ്രായമുണ്ട്. ഇതിൽ ഒരു പാർട്ടിയുടെ സാധാരണ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ ഏകോപിപ്പിച്ച ശേഷം മതി നേരിട്ട് മത്സര രംഗത്തേക്ക് വരിക എന്നാണ് ചില നേതാക്കൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ 2020 ഒരു സ്ഥാനാർത്ഥി വരികയും ഒരു പിന്തുണ എന്ന രീതിയിൽ ഒരുമിച്ച് പോവുകയും ചെയ്യുന്ന രീതിയുണ്ട്. എന്തായാലും അവരുടെ ആശയങ്ങൾ എന്തെന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കും. അതോടൊപ്പം ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഇന്നലെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് ഇന്നത്തേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. രാവിലെ 11 മുൻപായിട്ട് ഒരുപക്ഷെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനയുണ്ട്. നേരത്തെ രഞ്ജിത്ത് പറഞ്ഞതുപോലെ അതിൽ ആദ്യ പേരുകാരൻ എന്ന രീതിയിൽ വിശേഷിപ്പിക്കാവുന്നത് എൻ രാധാകൃഷ്ണൻ തന്നെയാണ്, അവർ ഉപാധ്യക്ഷൻ തന്നെയാണ്. അദ്ദേഹത്തോട് പ്രചാരണ രംഗത്ത് സജീവമാകാനുള്ള അടക്കമുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ പേരുകൾ ഭാരവാഹികളായ ഒ എം ശാലിന, സിന്ധുമോൾ എന്നിവരുടെ അടക്കമുള്ള ഒരു പേരുകൾ സജീവ പരിഗണനയിലുണ്ടായിരുന്നു. പക്ഷേ ഒടുവിലേക്ക് എത്തുമ്പോൾ അത് എൻ രാധാകൃഷ്ണനിലേക്ക് നീങ്ങുന്നു എന്നൊരു സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ഏതായാലും മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 3rd സ്ഥാനത്തേക്ക് ബി ജെ പി എത്തുമ്പോൾ അവർക്ക് 13,000+ വോട്ടുകൾ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത 2020 ഏതാണ്ട് അത്രത്തോളം തന്നെ വോട്ടുകൾ വന്നു. അതുകൊണ്ട് ഇവരുടെ എല്ലാം സാന്നിധ്യം മുന്നണികളുടെ ജയപരാജയങ്ങളെ നിശ്ചയിക്കും. ശരി.